മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പയ്യാമ്പലത്ത് പുതുതായി ആരംഭിച്ച സ്പീഡ് ബോട്ട് സർവീസിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന് കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുകയാണ്. പയ്യാമ്പലത്ത് ഒട്ടക സവാരി, കുതിര സവാരി കൂടാതെ സ്പീഡ് ബോട്ട് ആരംഭിച്ചിട്ട് ഏതാനും ആഴ്ചകളായി. പക്ഷെ ഇപ്പോൾ മഴക്കാലത്ത് നിർത്തും, അത് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും. ഒരു സ്പീഡ് ബോട്ട് സർവീസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു സ്പീഡ് ബോട്ട് ഇവർ എടുത്തു വെച്ചിട്ടുണ്ട്. തിരക്ക് വരുമ്പോൾ രണ്ടു പേർക്കും ഒന്ന് ഒരു ട്രിപ്പ് കഴിഞ്ഞ് വരുന്ന രംഗമാണ് ഈ കാണുന്നത്. അടുത്ത ട്രിപ്പിനുള്ള ആൾക്കാർ ലൈഫ് ജാക്കറ്റിലിട്ട് റെഡിയായിട്ട് 1, 2, 3, 4, 5 പേര് കയറുന്ന കാണാം. സൺസെറ്റ് വരെയേ ഉള്ളൂ നിയമം. അങ്ങനെ ആയതുകൊണ്ട് സൂര്യാസ്തമനം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സർവീസ് ഉണ്ടാവില്ല. വളരെ വിശാലമായ ഒരു റൗണ്ടാണ് അവരടിക്കുന്നത്. വെറും 150 രൂപ ടിക്കറ്റ്, 150 റുപ്യാണ് ഫെയറുള്ളൂ. ഇതുപോലെയുള്ള സ്പീഡ് ബോട്ടുകൾ എറണാകുളം അതുപോലെയുള്ള സ്ഥലങ്ങളിൽ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ, കായലുകളിലും പുഴകളിലും നമ്മൾ മുമ്പേ നേരത്തെ കണ്ടിട്ടുള്ളതാണെങ്കിലും കടലിലൂടെ ഇത്രയും സാഹസികമായി ഇത്രയും വലിയൊരു റൗണ്ട് തിരമാലകളെ ഭേദിച്ചുകൊണ്ട് അതും 150 രൂപക്ക് നടത്തുന്നത് എല്ലാവരും ഇനി ഈ മഴ സീസൺ കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? പരമാവധി സ്കൂൾ സീസൺ കഴിഞ്ഞ് കഴിയുമ്പോൾ, സ്കൂൾ സീസൺ നാളെ സ്കൂൾ ആരംഭിക്കുകയാണ്. വെക്കേഷൻ, സമ്മർ വെക്കേഷൻ കഴിഞ്ഞ്
അപ്പോൾ തിരക്ക് കുറയും. പക്ഷേ മഴക്കാലത്ത് ഫുൾ ഷട്ട് ഡൗൺ ആയിരിക്കും മിക്കവാറും, കാറ്റും മഴയും കടലും കാരണം. അത് കഴിയുമ്പോൾ ഏകദേശം ഓണത്തോടനുബന്ധിച്ച് വീണ്ടും സർവീസ് സ്റ്റാർട്ടാവും പൂർവാധികം ശക്തിയോടെ. തിരിച്ചു വരുന്ന സീനാണിത്. ഈ വീഡിയോ എത്ര സമയം ഉണ്ടായിരുന്നു അത്രയും സമയം ഇത് കടലിൽ തന്നെയായിരുന്നു. ഞാൻ സിംഗിൾ ഷോട്ടിലെടുത്ത വീഡിയോ ആണ്. തിരമാലകളെ ഭേദിച്ചുകൊണ്ടുള്ള റിട്ടേൺ വരവ്. എയറിലൊക്കെ ജമ്പ് ചെയ്ത് സിനിമാറ്റിക് ആയിട്ട് നല്ല വെർത്താന്നാണ് കയറിയവരൊക്കെ പറഞ്ഞത്. സൺസെറ്റ് അടുത്തതുകൊണ്ട് അവസാനത്തെയോ അതിന് മുമ്പത്തെയോ ട്രിപ്പായിരിക്കണം. അടുത്ത ട്രിപ്പിന് ആൾ റെഡി ആയിട്ട്, ഫാമിലീസ് കുട്ടികളെ റെഡി ആയിട്ട് പോകുന്നുണ്ട്. അഭിപ്രായം ചോദിച്ചേക്കാം. ബോസേ, എങ്ങനെയുണ്ട് സവാരി? പേടിയാവുന്നുണ്ടോ? പേടിയൊന്നും തോന്നില്ല. മൊബൈൽ എടുക്കാൻ പറ്റുമോ? അതിൻ്റെ അകത്ത് വീണ് പോവാ? ഞാൻ എടുത്തല്ലോ. 150 റുപ്യ അല്ലേ? അതിന് പുറത്തല്ലേ? യൂട്യൂബിന് വേണ്ടിയാ മൈ ടി വി എൻജോയ്. ബോസേ, ഇത് മഴക്കാലം 2 ദിവസം കൊണ്ട് സ്റ്റോപ്പ് ആവുമായിരിക്കും അല്ലേ? നാളെ ലാസ്റ്റ്. പിന്നെ ഏകദേശം ഓഗസ്റ്റിൽ നോക്കിയാൽ മതി അല്ലേ? സെപ്റ്റംബർ ഓണത്തിൻ്റെ സമയത്ത് നോക്കിയാൽ മതി. ഗുരുവിൻ്റെ ആൾക്കാരാണ്. അന്ന് എടുത്തിന് അത് ശരിയായിട്ടില്ല. അന്നൊരു ഷോർട്ട് ആയിട്ടില്ല, അതിൽ ആഡ് ചെയ്യും. വീണ്ടും ഒരു ട്രിപ്പ് സവാരി ആരംഭിക്കുകയായി. How's the experience? It was really good, Uncle. Really good? Next day. Is it worth it? Yeah, it is worth it. Okay.